ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു സോസേജ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് ഈവനിങ്ങിൽ. അതിനുവേണ്ടി നമ്മൾ കുറച്ച് ഒരു 1 സവാള, 1 ടൊമാറ്റോ, 2 ചില്ലീസ് എല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ഒരു പാൻ എടുത്തിട്ട് ചൂടാക്കിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് ആദ്യം മൂപ്പിക്കുക, ഒരു പച്ചമണം മാറുന്നതും വരെ. അത് കഴിഞ്ഞ് സവാള ഇട്ട് ലേശം ഉപ്പിടുക, പിന്നെ കുറച്ച് തക്കാളി ഇടുക. അതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സോസേജ് ഉള്ളി വാടി വരുമ്പോൾ അതിനകത്തേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മസാല, ഗരം മസാല എല്ലാം ഇട്ട് നല്ലതായി വഴറ്റുക. പിന്നെ സോസേജ് ചേർക്കുക. അതിൻ്റെ കൂടെ സോസേജ് നല്ലോണം ചേർത്ത് ഒരുവിധം മസാലയായിട്ട് മിക്സായി കഴിയുമ്പം കുറച്ച് ചൂടുവെള്ളം അതിൻ്റെ കൂടെ ഒഴിക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നെ അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ്സ് വേവിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ എടുത്ത് വയ്ക്കുക. നല്ലതായിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഇഷ്ടമുള്ളത്, ഞങ്ങളിവിടെ പുട്ടുണ്ടാക്കിയതുകൊണ്ട് പുട്ടും സോസേജ്